ममता बनर्जी देशीय राष्ट्रीय वरव नरेंद्र मोदी और बदल नील बीजेपी के देशीय ऐक्यम नील इतवे चर्चा अब मुख्य प्रतिपक्ष कांग्रेस कूड़ी बाधिक तरह वलिए चुवड़वानुग्रस संभव संस्थान ते കൂടോടെയുള്ള നഷ്ടമാണ്. മേഘാലയയിൽ 17 എംഎൽഎമാരിൽ 12 പേരും തൃണമൂൽ കോൺഗ്രസ്സിലേക്ക് ചേക്കേറിയിരിക്കുന്നു. അതായത് ഒന്നുമല്ലാതിരുന്ന തൃണമൂൽ കോൺഗ്രസ് മേഘാലയയിലെ മുഖ്യ പ്രതിപക്ഷമായി മാറുന്നു എന്നർത്ഥം. മുൻ മുഖ്യമന്ത്രിയായ മുകുൾ സാങ്മ അടക്കമുള്ള നേതാക്കളാണ് തൃണമൂൽ കോൺഗ്രസ്സിലേക്ക് ചുവട് മാറ്റിയിരിക്കുന്നത്. വിൻസൻ പാലായെ അവിടുത്തെ പിസിസി അധ്യക്ഷനാക്കി മാറ്റിയതിനെതിരെ നേരത്തെ തന്നെ മുകുൾ സാങ്മ കേന്ദ്ര നേതൃത്വത്തിന് പരാതി നൽകിയിരുന്നു. രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ അവിടെ ചർച്ചകൾ നടന്നിരുന്നു. പക്ഷേ അപ്പോഴും പാർട്ടിക്കുള്ളിലെ പ്രശ്നങ്ങളിൽ പരിഹാരം ഉണ്ടാക്കാൻ കഴിയാതെ പോയ കോൺഗ്രസ് നേതൃത്വത്തിന്റെ പിടിപ്പുകേട് കൂടിയാണ് മേഘാലയ എന്ന സംസ്ഥാനത്തിലെ കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷിയെ ഒന്നടങ്കം തൃണമൂൽ കോൺഗ്രസ്സിന് സംഭാവന നൽകുന്ന നിലയിലേക്ക് കൊണ്ടുവന്നെത്തിച്ചത്. ഇതൊരു ഒറ്റപ്പെട്ട സംഭവമല്ല. മാസങ്ങൾക്ക് മുമ്പ് ഗോവയിൽ അത് കണ്ടു. ഗോവയിലെ കോൺഗ്രസിന്റെ നിയമസഭാ കക്ഷി കൂടോടെ ബിജെപിയിൽ ചേർന്നു. ബാക്കി ഉണ്ടായിരുന്നവർ തൃണമൂലിലേക്കും എത്തിയിരിക്കുന്നു. മുൻ മുഖ്യമന്ത്രിയായ ലൂസിഞ്ഞോ ഫെറോറോ അടക്കമുള്ള ആളുകൾ തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കേറുന്നു. ലൂസിഞ്ഞോ ഫെറോറോയ്ക്ക് രാജ്യസഭാ സീറ്റ് നൽകുന്നു തൃണമൂൽ കോൺഗ്രസ്. അങ്ങനെ ഗോവയിൽ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനപ്പുറത്തേക്ക് ശക്തിയുള്ള ഒരു പാർട്ടിയായി മാറാനുള്ള തയ്യാറെടുപ്പുകൾ അവിടെ മമതാ ബാനർജി നടത്തിക്കഴിഞ്ഞു. ലിയാണ്ടർ പേസിനെ പോലെയുള്ള ശ്രദ്ധേയരായ ആളുകളെ കൂടി പാർട്ടിയിലേക്ക് കൊണ്ടുവന്നിരിക്കുന്നു. അതിന് പിന്നാലെയാണ് ഇപ്പോൾ മേഘാലയയിൽ നിന്ന് മുകുൾ സാങ്മയെ പോലെയുള്ള ഒരു നേതാവിനെ കോൺഗ്രസിൽ നിന്ന് അടർത്തിയെടുത്ത് തൻ്റെ പക്ഷത്തേക്ക് കൊണ്ടുവരാൻ മമതാ ബാനർജിക്ക് കഴിയുന്നത്. ഇത് രണ്ടു തരത്തിലുള്ള സന്ദേശം നൽകുന്നുണ്ട്. ഒന്ന്, കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനം ഇനിയും ദുർബലമായി തന്നെ തുടരുകയാണ് എങ്കിൽ അവിടെ നിന്ന് പ്രമുഖരായിട്ടുള്ള നേതാക്കളുടെ ഒഴുക്ക് തൃണമൂൽ കോൺഗ്രസിലേക്ക് ഉണ്ടാകും എന്നുള്ളത്. രണ്ട്, ബിജെപിക്ക് നൽകുന്ന ഒരു വലിയ സന്ദേശം, അത് കോൺഗ്രസിൽ നിന്ന് ആൾ പോവുകയാണെങ്കിൽ ഇനി അവർക്ക് പോകാൻ ദേശീയ തലത്തിൽ തന്നെ തൃണമൂൽ കോൺഗ്രസിൻ്റെ സാന്നിധ്യമുണ്ട് എന്നുള്ളത്. ബിജെപിയെ സംബന്ധിച്ചിടത്തോളം അത് നൽകുന്ന സന്ദേശം അവർക്കത്ര സന്തോഷം നൽകുന്നതല്ല. കാരണം കോൺഗ്രസിൽ നിന്ന് ആര് വന്നാലും ബിജെപിയെ ഉള്ളൂ എന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. പക്ഷേ ബംഗാൾ രാഷ്ട്രീയത്തിൽ മാത്രം നിറഞ്ഞു നിന്നിരുന്ന തൃണമൂൽ കോൺഗ്രസ് ദേശീയ രാഷ്ട്രീയത്തിൻ്റെ ഭാഗമായി മാറുന്നു എന്ന സൂചന നൽകിക്കൊണ്ട് ഒരുപാട് നേതാക്കൾ അവിടേക്ക് എത്തുന്നു. ഇപ്പോൾ ഗോവയിൽ സംഭവിക്കുന്നു, മേഘാലയയിൽ സംഭവിക്കുന്നു, ത്രിപുരയിൽ അത് സംഭവിക്കുന്നു. കീർത്തി ആസാദിനെയും മുൻ യൂത്ത് കോൺഗ്രസിൻ്റെ അധ്യക്ഷനായിരുന്ന ഹരിയാന പി സി സിയുടെ അധ്യക്ഷനായിരുന്ന അശോക് തൻവാറിനെയും പോലെയുള്ള നേതാക്കൾ തൃണമൂൽ കോൺഗ്രസിലേക്ക് എത്തുന്നു. അപ്പോൾ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ദേശീയ തലത്തിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന നേതാക്കൾ തന്നെ ബംഗാളിനപ്പുറത്തേക്ക് തൃണമൂൽ കോൺഗ്രസിനെ വിശ്വസിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്ന സൂചന വരുന്നത് ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ഇരട്ടപ്രഹരത്തിൻ്റെ സൂചനയാണത്. യഥാർത്ഥത്തിൽ ബി ജെ പി ചിന്തിച്ചിരുന്നത് മമതാ ബാനർജി വരുന്നു, മോദിക്ക് ബദലായി ഒരുപക്ഷെ പ്രതിപക്ഷ നേതൃനിരയിലേക്ക് അവർ എത്തുന്നു എങ്കിലും തങ്ങൾക്ക് കോട്ടമുണ്ടാകാൻ പോകുന്നില്ല, ബംഗാളിൽ മാത്രം സ്വാധീനമുള്ള ഒരു പാർട്ടി എന്നുള്ള നിലയിൽ ഒരുപക്ഷെ എല്ലാ പ്രാദേശിക കക്ഷികളുടെയും അങ്ങനെയുള്ള അകമഴിഞ്ഞ പിന്തുണ മമതാ ബാനർജിക്ക് കിട്ടില്ല, അത് നരേന്ദ്രമോദിയുടെ പ്രഭാവത്തിന് മങ്ങലേൽപ്പിക്കാൻ കാരണമാകില്ല എന്നൊക്കെയായിരുന്നു. പക്ഷേ അങ്ങനെയല്ല ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. ബംഗാളിന് പുറത്തേക്ക് ഗോവയിലൂടെ ത്രിപുരയിലൂടെ മേഘാലയയിലൂടെ മെല്ലെ മെല്ലെ മമതാ ബാനർജി ബംഗാളിനപ്പുറത്തുള്ള ഇടങ്ങളിലേക്കും തൻ്റെ സ്വാധീനം ഉറപ്പിച്ചു തുടങ്ങുന്നു.